ഹേയ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ നദാസ് ക്രിയേഷൻസ്. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് ഒരു ഈസി മയണൈസിൻ്റെ റെസിപ്പിയാണ്, ഗാർലിക്കിൻ്റെ തൂമ്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കാൻ നമ്മൾ നോക്കാം. അപ്പോൾ ഇതിനു വേണ്ടി കുറച്ച് ഇൻഗ്രീഡിയൻസ് നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. 2 മുട്ടൻ്റെ വെള്ള, 1/2 പീസ് ലെമണിൻ്റെ ജ്യൂസ്, 2 ഗാർലിക്കിൻ്റെ കഷ്ണങ്ങൾ, പിന്നെ കുറച്ച് വെജിറ്റബിൾ ഓയിലും അതേപോലെ ആവശ്യത്തിന് ഉപ്പുമാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. ഇതെല്ലാം നമ്മൾ മിക്സിയിലിട്ട് ഗ്രൈൻഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് വളരെ വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ 2 മുട്ടൻ്റെ വെള്ള മിക്സിയിലോട്ട് മാറ്റാം. അപ്പോൾ മുട്ടൻ്റെ വെള്ളം ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ അതിലോട്ട് ഗാർലിക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കട്ട് ചെയ്ത് വെച്ച ഗാർലിക്കാണ്. പിന്നെ അതിലോട്ട് നമ്മൾ വെജിറ്റബിൾ ഓയിൽ ഒരു 1 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞങ്ങളിവിടെ. പിന്നെ ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഇതിലോട്ട് ലെമണിൻ്റെ ജ്യൂസും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കും നമ്മൾ. പിന്നെ നമ്മളിത് മിക്സിയിൽ അരിക്കുമ്പം ഇതിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത് നമ്മളത് ഫസ്റ്റ് 2 ഓപ്ഷനിൽ നമുക്കാക്കാം. ഒന്ന് ലോ ടു മീഡിയം, അല്ലെങ്കിൽ ഓഫ് ടു ഹൈ. അതുപോലെയാണ് നമ്മൾ ഗ്രൈൻഡ് ചെയ്യുന്നത്. പിന്നെ ഫസ്റ്റ് ഗ്രൈൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ അതിലോട്ട് കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഇടയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നാലേ അതൊരു സ്മൂത്ത് കൺസിസ്റ്റൻസി ആയിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. പിന്നെ എങ്ങനെ ഗ്രൈൻഡ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ദ മീഡിയം ടു ലോ, അല്ലെങ്കിൽ ലോ ടു മീഡിയം, അതേപോലെ ഓഫ് ടു ഹൈ, ഈ രണ്ട് രീതിയിലാണ് ഞങ്ങളിവിടെ മിക്സ് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ ലോ ടു മീഡിയം ആണ് ആക്കിയത്. അപ്പം 2 പ്രാവശ്യം ഗ്രൈൻഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ അതിലോട്ട് വീണ്ടും വെജിറ്റബിൾ ഓയിൽ ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ഉപ്പ് പോരായ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലോട്ട് കുറച്ചുകൂടിയും ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു കട്ടിയുള്ളൊരു കൺസിസ്റ്റൻസി കിട്ടും. അപ്പം നമുക്ക് അത് ബൗളിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കത് നമ്മൾ ഫുഡിൻ്റെ ഒപ്പം സെർവ് ചെയ്യാം. ചിക്കൻ മന്തിൻ്റെ കൂടെയോ ബിരിയാണീൻ്റെ കൂടെയോ എന്താണെങ്കിലും തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഡോണ്ട് ഫർഗെറ്റ് ടു ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ടു മൈ യൂട്യൂബ് ചാനൽ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. താഴെയുള്ള കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണാം. ടിൽ ദാറ്റ് ബൈ ബൈ.